നമസ്കാരം. ഈ കുരിശുകളൊക്കെ എന്തിനാണ് പിണറായി വിജയൻ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്? ഇനി ഒരു രാജിവെപ്പും കൂടി നടന്നാൽ അത് തന്റെ തുടർ ഭരണത്തെ, അതായത് 5 വർഷം കഴിഞ്ഞുള്ള തുടർ ഭരണത്തെ വീണ്ടും ബാധിക്കുമോ എന്ന് പേടിച്ചിട്ടാണോ എന്നും അറിയത്തില്ല. പിണറായി എല്ലാവരെയും കാത്തു സംരക്ഷിക്കുന്ന ഒരു ദൈവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചില അന്തംകമ്മികൾക്കും ക്യാപ്സ്യൂളുകൾക്കും ഇടയിലുള്ളവർക്ക് മാത്രമല്ല ദൈവം, ചില മന്ത്രിമാർക്കും പിണറായി വിജയൻ ദൈവമാണ്. ഇപ്പോൾ തന്നെ ശിവൻകുട്ടി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നിയമസഭ ബഹിഷ്കരിക്കുമ്പോൾ പോലും രാജിവെക്കേണ്ട കാര്യമില്ല, അതൊക്കെ സർവ്വസാധാരണമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാദം. ഇതാദ്യമായിട്ടല്ല, കഴിഞ്ഞ മാസത്തിനിടയ്ക്ക് തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ AK ശശീന്ദ്രന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം ബഹളം വെച്ചപ്പോൾ പോലും ശശീന്ദ്രനും രാജിവെക്കേണ്ട എന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. അതായത് ശശീന്ദ്രൻ, നമുക്ക് വേണമെങ്കിൽ പറയാം, ആദ്യ പിണറായി മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചിട്ട് പുറത്തുപോയ ഒരു വ്യക്തിയാണ്. അതിനുശേഷം വീണ്ടും തിരിച്ചു വരുമ്പോൾ ശശീന്ദ്രനെ വീണ്ടും പുറത്താക്കാൻ പിണറായി വിജയന് മടി കാണുമെന്ന് വേണമെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ രൂപേണ CPMകാർക്ക് പറയാം. എന്നാൽ ശിവൻകുട്ടിയുടെ കാര്യത്തിൽ എന്തിനാണ് ഇത്ര ബഹളം എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. എല്ലാ മന്ത്രിമാരെയും ചേർത്ത് പിടിച്ച് അടക്കി വെച്ചുകൊണ്ട് പിണറായി വിജയൻ എന്തിനുള്ള പുറപ്പാടാണ്? കേരള മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ആരോഗ്യമന്ത്രിയെ മാറ്റി വീണാ ജോർജിനെ പ്രതിഷ്ഠിച്ചതിന് ശേഷം നാട് നീളെ പ്രചരണങ്ങളും എതിർപ്പുകളും മാത്രമാണ് വീണാ ജോർജിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വീണാ ജോർജിനെ മാറ്റണമെന്ന് ജനങ്ങൾ ഒട്ടാകെ പറയുമ്പോൾ പോലും അതിലും പിണറായി വിജയന് മൗനമാണ്. ഇവിടെ ശശീന്ദ്രനെതിരെ ആദ്യം ഒരു പെൺകുട്ടിയുടെ പിതാവിനെ വിളിച്ച് ആ കേസിൽ നിന്നും പോകണം അല്ലെങ്കിൽ പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു മന്ത്രി നിലനിൽക്കുമ്പോൾ അതിലും കുഴപ്പമില്ല, ആ കേസുമായി ബന്ധപ്പെട്ടല്ല വിളിച്ചതെന്ന് പിണറായി വിജയൻ എടുത്തു പറയുന്നു നിയമസഭയ്ക്കുള്ളിൽ. അത് പത്രപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയുന്നു, അതൊക്കെ ചീറ്റിപ്പോയില്ലേ, നിങ്ങളും കേട്ടതല്ലേ എന്ന്. ഒന്നും ചീറ്റിപ്പോയിട്ടില്ല, പക്ഷേ AK ശശീന്ദ്രനെ പിടിച്ചു കെട്ടി നിങ്ങൾ ആ മന്ത്രിസ്ഥാനത്ത് തന്നെ ഇരുന്നോളൂ, ഞാൻ നിങ്ങളെ നോക്കിക്കോളാം എന്നുള്ളതാണ് പിണറായി വിജയൻ പറയുന്നത്. അതേ ആവർത്തി തന്നെയാണ് ശിവൻകുട്ടിക്കെതിരെയും. അതായത് സുപ്രീം കോടതി വരെ ശിവൻകുട്ടിക്കെതിരെ സംസാരിക്കുമ്പോൾ പോലും പിണറായി വിജയൻ സുപ്രീം കോടതിയെ നിയമം പഠിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത്രമാത്രം കുരിശുകളെ ചുമന്നുകൊണ്ട് പിണറായി വിജയൻ എന്തിനാണ് ഈ മന്ത്രിസഭയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പിണറായി വിജയൻ രാജിവെച്ചുകൊണ്ട് പൊക്കോ. കാരണം മന്ത്രിസ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആരെയും രാജിവെപ്പിക്കില്ല, അവരെന്ത് നിറികേട് കാണിച്ചാലും കുഴപ്പമില്ല, ഞാൻ അവരെ സംരക്ഷിച്ചുകൊള്ളും എന്നുള്ളതാണ് നിലപാട്. ഇപ്പോൾ പാർട്ടിക്കൊരു നിലപാടില്ല, എല്ലാം പിണറായി വിജയൻ്റെ നിലപാടാണ്. പിണറായി വിജയൻ എന്ത് പറയുന്നു അതാണ് പാർട്ടിയുടെ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഇവരെ എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇനിയും ഈ നാടിനെ മുടിക്കാനുള്ള പരിപാടിയിലേക്കാണ് പോകുന്നത്. പക്ഷേ നമുക്ക് കിറ്റ് കിട്ടുന്നുള്ളതുകൊണ്ട് നമ്മൾ ഇതിലൊന്നും മിണ്ടാൻ പാടില്ല. നിങ്ങൾക്ക് കിറ്റ് കിട്ടുന്നുണ്ടോ? കിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ മന്ത്രിമാർ തുടരും, നിങ്ങൾ കിറ്റ് നക്കിക്കൊണ്ടേയിരിക്കും. ഇതാണ് പിണറായി വിജയൻ്റെ നിലപാട്. ഈ കുരിശുകളെയൊക്കെ ചുമന്നുകൊണ്ട് എന്തോട്ടാണ് പിണറായി വിജയൻ പോകുന്നത്? എന്താണ് ഇതിന് പിന്നിലുള്ള കളികൾ? ജനങ്ങൾ പറയുന്നതിന് പുല്ല് വില കൊടുക്കുന്നു. ജനങ്ങൾ പ്രതിഷേധിച്ചാലും പ്രതിപക്ഷം പ്രതിഷേധിച്ചാലും അതിന് യാതൊരുവിധ വിലയും കൊടുക്കാതെ ഞാൻ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അതനുസരിച്ച് മാത്രമേ ഞാൻ കേരള ജനതയെ ഒട്ടാകെ കൊണ്ടുപോകൂ എന്നുള്ളൊരു ധാർഷ്ട്യം ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ അഴിമതികളും എന്തൊക്കെ പ്രശ്നങ്ങളും ഈ മന്ത്രിമാർക്കെതിരെ വന്നാലും പിണറായി മൗനം പാലിക്കും, അവരെ സംരക്ഷിക്കും, എന്നിട്ട് അതുപോലെ ചീറ്റിപ്പോയില്ലേ എന്ന് ഒരുളുപ്പമില്ലാതെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വന്ന് പറയുകയും ചെയ്യും. കാരണം തൻ്റെ മന്ത്രിമാരെ സംരക്ഷിക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമെന്നാണ് പിണറായി വിജയൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു മന്ത്രി ഒരു അഴിമതി കാണിച്ചാൽ, അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ സ്ത്രീവിരുദ്ധത കാണിച്ചാൽ, അല്ലെങ്കിൽ നിയമസഭ പൊളിച്ചടിക്കിയാൽ പോലും കുഴപ്പമില്ല, അത് ഞാൻ സംരക്ഷിച്ചുകൊള്ളാം എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ നിലപാട്. ഇനിയിപ്പോൾ സുപ്രീം കോടതിയുമായിട്ടാണ് പിണറായി വിജയൻ്റെ യുദ്ധം. ഇവിടെയുള്ള കേരള ജനതയല്ല, പ്രതിപക്ഷമല്ല, സുപ്രീം കോടതിയിൽ വരെ എത്തി നിൽക്കുകയാണ് തൻ്റെ മന്ത്രിമാരെ സംരക്ഷിക്കാനുള്ള പിണറായി വിജയൻ്റെ നിലപാട്. ഈ കുരിശുകളൊക്കെ ചുമക്കുന്നതിന് മുൻപ് വീണ്ടും ഒരു തുടർ ഭരണം കിട്ടിയെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. അത് അധികം നാൾ ഉണ്ടാകുമോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്.